सदाशिवसमारंभां शंकराचार्य मध्यमां अस्मदाचार्य पर्यन्तां वंदे गुरुपरंपरां पीतांबरं करविराजित शंखचक्रकौमोदकी सरसिजं करुणासमुद्रं राधासहायमतिसुंदरमंदहासं वातालेशमनिशं हृदि भावयामि सर्वत्र गोविंद नाम संकीर्तनम गोविंद गोविंद। अथ अष्टमस्कंधे षोडशोऽध्याय श्री शुक उवाच एवं पुत्रेषु नष्टेषु देवमातादितिस्तदा हृदे त्रिविष्टपे दैत्यैः पर्यतप्यतनाथवल् एकदा कश्यपस्तस्य आश्रमं भगवानगाल् निरुत्सवं निरानन्दं समाधेर्विरतश्चिराल् सपत्नीं दीनवदनां कृतासनपरिग्रह सभाजितो यथान्यायम् इदमाह गुरुद्वहान् अप्यभद्रं न विप्राणान् भद्रे लोके धुनागतम् न धर्मस्य न लोकस्य मृत्योश्चन्दानुवर्तिनः अपि वा कुशलं किञ्चित् गृहेषु गृहमेधिनि धर्मस्य अर्थस्य कामस्य यत्र योगो ह्ययोगिनाम् अपि बाधितयोभ्येद्य कुटुम्बासक्तया त्वया गृहादपूजिता याता प्रत्युत्थानेन वाक्कुजिल् गृहेषु येष्वधितयो नार्क्षिताः सलिलैरपि यदि निर्यान्दिते नूनं फेरुराजगृहोपमा अप्यग्रयस्तु वेलायां न हुताः विशा सति त्वयोद्विग्नधिया भद्रे प्रोषिते मयि करिहिजल् यल्पूजया कामदुघान्यादिलोकान् गृहान्वितः ब्राह्मणोऽग्निश्च वै विष्णो सर्वदेवात्मनो मुखम् अपि सर्वे कुशलिनस्तव पुत्रा मनस्विनि लक्षये स्वस्थमात्मानं भवत्या लक्षणैरहम् अदितिरुवाजाम् भद्रं द्विजगवां ब्रह्मन् धर्मस्यास्य जनस्य च त्रिवर्गस्य परं क्षेत्रं गृहमेधिन् गृहायि मे अग्नयोऽथितयो भृत्या भिक्षवो ये च लिप्सवान् सर्वं भगवतो ब्रह्मन्ननुध्यानान् नरिष्यति को नु मे भगवन् कामो न सम्पद्येतमानसा यस्या भवान् प्रजाध्यक्ष एवं धर्मान् प्रभाषते तवैव मारीजमनःशरीरजा प्रजायिमाः सत्त्वरजस्तमोजुष समो भवांस्त्वा स्वसुरादिषु प्रभो तथापि भक्तं भजते महेश्वर तस्मादीश भजन्त्यामे श्रेयश्चिन्तय सुव्रतान् हृदश्रियो हृदस्थानान् सपत्नैः पाहि न प्रभो परैर्विवासिदासाहं मग्नाव्यसनसागरे ऐश्वर्यं श्रीर्यशस्थानं हृदानि प्रबलैर्मम यथा तानि पुनः साधो प्रपद्येरन्ममात्मजा तथा विधेहि कल्याणं धिया कल्याणकृत्तमान् श्रीशुक उवाच एवमभ्यर्थितोदित्यां कस्तामाहस्मयन्निवान् अहो मायाबलं विष्णो स्नेहबद्धमिदं जगल् क्व देहो भौतिको नात्मान् क्व चात्मा प्रकृतेः परः कस्य ते पतिपुत्राद्यां मोह एव हि कारणम् उपतिष्ठस्वपुरुषं भगवन्तं जनार्दनं सर्वभूतगुहावासं वासुदेवं जगद्गुरुम्।
स विधास्यति ते कामान् हरिर्दीनानुकम्पनः अमोघा भगवत् भक्ति नेतरेति मदिर्ममान् अतिर्वाजा केनाहं विधिना ब्रह्मन् उपस्थास्ये जगत्पतिं यथा मे सत्यसंकल्पो विदध्याल् समनोरथम् आदिशत्वं द्विजश्रेष्ठ विधिं तदुपधावनम् आशुतुष्यति मे देव सीदन्त्या सह पुत्रकै कश्यप उवाच एतन्मे भगवान् पृष्ठ प्रजाकामस्य पद्मज यताह ते प्रवक्ष्यामि व्रतं केशवतोषणं फाल्गुनस्यामले पक्षे द्वादशाहं पयोव्रत अर्चेदरविन्दाक्षं भक्त्या परमयान्वित सिनीवाल्यां मृदालिप्य स्नायाल् क्रोडविदीर्णया यदि लभ्येत वै स्रोतस्येतं मन्त्रमुदीरयेल् त्वं देव्यादिवराहेण रसाया स्थानमिच्छत उद्धृतासि नमस्तुभ्यं पाप्मानं मे प्रणाशयाम् निर्वर्तितात्मनियमो देवमर्चेल् समाहितः अर्चायां स्थण्डिले सूर्ये जले वह्नौ गुरावपि नमस्तुभ्यं भगवते पुरुषाय महीयसे सर्वभूतनिवासाय वासुदेवाय साक्षिणे नमो व्यक्ताय सूक्ष्माय प्रधानपुरुषाय च चतुर्विंशद्गुणज्ञाय गुणसङ्ख्यानहेतवे नमो द्विशीर्ष्णे त्रिपदे चतुश्रृङ्गाय तन्तवे सप्तहस्ताय यज्ञाय त्रिविद्यात्मने नमः नमः शिवाय रुद्राय नमः शक्तिधराय च सर्वविद्याधिपतये भूतानां पतये नमः नमो हिरण्यगर्भाय प्राणाय जगदात्मने योगेश्वरीयशरीराय नमस्ते योगहेतवे नमस्त आदिदेवाय साक्षिभूताय ते नमः नारायणाय ऋषये नराय हरये नमः नमो मरगतश्यामबभुषे दिगतश्रिये केशवाय नमस्तुभ्यं नमस्ते पीतवासते त्वं सर्ववरदः पुंसां वरेण्यवरदर्षभ अधस्ते श्रेयसे धीरा पादरेणुमुपासते अन्ववर्तन्दयं देवा श्रीश्च तल्पादपद्मयो स्पृहयन्दैवामोदं भगवान् मे प्रसीदताम् एतैर्मन्त्रैर्हृषीकेशम् आवाहनपुरस्कृतम् अर्चयेच्छ्रद्धया युक्तः पाद्योपस्पर्शनादिभिः अर्चित्वा गन्धमाल्याद्यैः पयसा स्नपयेल्विभुं वस्त्रोपवीताभरणपाद्योपस्पर्शनैस्ततः गन्धधूपादिभिश्चार्चेल् द्वादशाक्षरविद्यया श्रुतं पयसि नैवेद्यं शाल्यन्नं विभवे सति स सर्पिः स गुडं दत्त्वा जुहुयान्मूलविद्यया निवेदितं तल्भक्ताय दद्याल्भुञ्जीत वा स्वयं दत्त्वा च मनमर्चित्वा ताम्बूलं च निवेदयेल् जपेदष्टोत्तरशतं स्तुवीतस्तुतिभिः प्रभुं कृत्वा प्रदक्षिणं भूमौ प्रणमेल्दण्डवन्मुदां कृत्वा शिरसि तच्छेषां देवमुद्वासयेल्ततः द्व्यवरान् भोजयेल्विप्रान् पायसेन यथोचितम् भुञ्जीततैरनुज्ञातः श्रेष्ठं श्रेष्ठः सभाजितैः ब्रह्मचार्यत तद्रात्र्याम्
शोभूते प्रथमेहनि स्नात शुचिर् यथोक्तेन विधिना सुसमाहिता पयसा स्नापयित्वार्चेल यावल् व्रतसमापनम् पयो भक्षो व्रतमिदं चरेल विष्णुअर्चनादृत पूर्ववज्जुहियादग्निम् ब्राह्मणां शापि भोजयेल् एवं त्वहरः कुर्याल् द्वादशाहं पयो व्रतः हरेराराधनं होमं अजिहणं द्विजतर्पणं प्रतिपद्दिनमारभ्य यावच्छुक्लत्रयोदिशि ब्रह्मचर्यमथस्वप्नं स्नानं त्रिश्रवणं जरेल् वर्जयेद् असदालापं भोगानुच्छावजांस्तथा अहिंस्रः सर्वभूतानां वासुदेवपरायणः त्रयोदश्यामथो विष्णोः स्नपनं पञ्चकैर्विभो कारयेच्छास्त्रदृष्टेन विधिना विधिकोविदैः पूजां च महतीं कुर्याल् वित्तशाढ्यविवर्जित चरुं निरूप्य पयसि शिपिविष्टाय विष्णवे श्रुतेन तेन पुरुषं यजेत सुसमाहितः नैवेद्यं जाति गुणवल् दद्याल् पुरुषतुष्टितम् आचार्यं ज्ञानसम्पन्नं वस्त्राभरणधेनुभिः तोषयेद् ऋत्विजश्चैव तद्विद्याराधनं हरे भोजयेल्तान् गुणवता सदन्येन शुचिस्मिते अन्यांश ब्राह्मणाञ्छक्त्याम् एतत्र समागता दक्षिणां गुरवे दद्याल् ऋत्विग्भ्यश्च यथार्हत अन्नाद्येनाश्वपाकांश प्रीणयेल् समुपागतान् भुक्तवत्सुज सर्वेषु दीनान्धकर्मणेषु च विष्णोत्तल्प्रीणनं विद्वान् भुञ्जीत सह बन्धुभिः नृत्यवादित्रगीतैश्च स्तुतिभिः स्वस्तिवाचकैः कारयेत्तत्कथाभिश्च पूजां भगवतोऽन्वहम् एतल्पयोव्रतं नाम पुरुषाराधनं परं पितामहेनाभिहितं मया ते समुदाहृतं त्वं जानेन महाभागे सम्यक्चीर्णेन केशमम् आत्मना शुद्धभावेन नियतात्मा भजाव्ययम् अयं मयि सर्वयज्ञाख्य सर्वव्रतमिति स्मृतं तपःसारमिदं भद्रे दानं चेश्वरतर्पणं त एव नियमाः साक्षाल् त एव जयमोत्तमाः तपोदानं व्रतं यज्ञो येन तुष्यत्यधोक्षज तस्मादेतल्व्रतं भद्रे प्रयता श्रद्धया चर भगवान् परितुष्टस्ते वरानाशु विधास्यति श्रीहरे नमः इति श्रीमद्भागवते महापुराणे पारमहंस्यां संहितायाम् अष्टमस्कन्धे अतिथिपयोव्रतकथनं नाम षोडशोऽध्यायः सर्वत्र गोविन्दनामसङ्कीर्तनं गोविन्द गोविन्द हर हर नमः पार्वतीपदे हर हर महादेव अष्टमस्कन्धत्तिले പതിനാറാമധ്യായം ഇതാണ് ഇന്നത്തെ പ്രഭാഷണ വിഷയം. ദേവമാതാവായ അതിഥിദേവി അനുഷ്ഠിച്ചതായ പയോവ്രതത്തിൻ്റെ കഥ ഇവിടെ പതിനാറാമത്തെ അധ്യായത്തിൽ ശ്രീ സുഖബ്രഹ്മർഷി പരീക്ഷത്തിന് ഉപദേശിക്കുക. അസുര ഗുരുവായ ശുക്രാചാര്യരുടെ നേതൃത്വത്തിൽ ആചാര്യത്വത്തിൽ തൻ്റെ ശിഷ്യനായ മഹാബലി
ഈശ്വരപ്രീതിക്ക് വേണ്ടി അനേകം സൽക്കർമ്മങ്ങൾ അനുഷ്ഠിച്ചു. ഗുരുനാഥൻ്റെ വാക്കിനെ അല്പം പോലും ചോദ്യം ചെയ്യുകയോ അതിന് ധിക്കരിക്കുകയോ ചെയ്യാതെ എന്ത് വേണ്ട വിധത്തിൽ ഗുരുനാഥൻ ഉപദേശിച്ചതായ സകല അനുഷ്ഠാനങ്ങളും നടത്തിയതിൻ്റെ പേരിൽ ഗുരുവിൻ്റെ അങ്ങേയറ്റത്തെ അനുഗ്രഹം, ഗുരു കടാക്ഷം ആ മഹാബലിക്കുണ്ടായി. അതുകൊണ്ട് തന്നെ ബ്രഹ്മ തേജസ്വിയായി തീർന്നു. ഏറ്റവും വലുത് ഗുരുവിൻ്റെ അനുഗ്രഹമാണ്. ഇത് ഭഗവാൻ തന്നെ ദശമസ്കന്ധത്തിൽ പറയുന്നു, ഗുരോരനുഗ്രഹേണൈവ പുമാൻ പൂർണ പ്രശാന്തേ. അപ്പൊ അങ്ങനെ പരിപൂർണമായ ഗുരു കടാക്ഷത്തിന് പാത്രീഭൂതനായ മഹാബലി, അദ്ദേഹം ആ ബ്രഹ്മ തേജസ്വിയായി തീർന്നു. ഗുരുവിൻ്റെ നിർദ്ദേശപ്രകാരം ദേവലോകം പിടിച്ചെടുക്കാനായിട്ട് ദേവലോകത്തിലേക്ക്, സ്വർഗത്തിലേക്ക് പോയി. പക്ഷെ അവിടെ യുദ്ധമോ യാതൊരു വിധത്തിലുള്ള രക്തച്ചൊരിച്ചലോ ഒന്നും ഉണ്ടായില്ല. ഈ മഹാബലിയുടെ ആ ബ്രഹ്മ തേജസ്സിന് മുമ്പിൽ പിടിച്ചു നിൽക്കാൻ സാധിക്കാത്തവരായിത്തീരുന്നു ദേവേന്ദ്രനും മറ്റു ദേവന്മാരും. ആ ബ്രഹ്മതേജസ്സിന് മുമ്പിൽ ഒന്ന് മുഖത്തേക്ക് നോക്കാൻ പോലും സാധിക്കാത്തവരായി തീർന്നു ദേവന്മാര്. അങ്ങനെ അവര് ആ മഹാബലിയുടെ മുമ്പിൽ നിന്ന് ഒഴിഞ്ഞു മാറുകയാണ് ഉണ്ടായത്. ചുരുക്കത്തിൽ ദേവലോകത്തിൽ നിന്ന് അവർ വിട്ടുമാറി മറ്റ് സ്ഥലങ്ങൾ അന്വേഷിച്ചുകൊണ്ട് അവരവിടെ ചെന്ന് താമസിച്ചു. കാരണം ഈ ബ്രഹ്മ തേജസ്വിയായ മഹാബലിയുടെ മുമ്പിൽ പിടിച്ചു നിൽക്കാൻ അവർക്ക് സാധിക്കുന്നില്ല. അങ്ങനെ ഒരു വിധത്തിലുള്ള യുദ്ധങ്ങളോ ബലപ്രയോഗങ്ങളോ ഒന്നും കൂടാതെ കൊണ്ട് തന്നെ മഹാബലിക്ക് സ്വന്തമായി തീർന്നു സ്വർഗലോകം. അതുപോലെ തന്നെ മറ്റു രണ്ട് ലോകങ്ങളും. അങ്ങനെ ത്രിഭുവനങ്ങളുടെയും അധീശനായി തീർന്നു മഹാബലി. സ്വാഭാവികമായും തൻ്റെ സന്താനങ്ങൾ വഴിയാധാരമായി അവരുടേതായ സ്ഥാനം, അവരുടെ ഐശ്വര്യങ്ങൾ എല്ലാം നഷ്ടപ്പെട്ടു എന്ന് വന്നപ്പോൾ ഏവം പുത്രേഷു നഷ്ടേഷു ദേവമാതാതിഥിസ്തദാം ഹൃദയ ത്രിവിഷ്ടപേ ദൈത്യൈ പര്യതപ്യതനാഥവൽ. അങ്ങനെ തൻ്റെ സന്താനങ്ങൾ അവരുടെ സ്ഥാനങ്ങളും ഐശ്വര്യങ്ങളും എല്ലാം നഷ്ടപ്പെട്ടു എന്ന് വന്നു കഴിഞ്ഞപ്പോൾ ഏത് മാതാവാണ് അത് സഹിക്കുക? ഇവിടെ എന്താ, ദേവമാതാവായ അതിഥി ആകെ വിഷമിച്ചു, വളരെ പരിതപിച്ചു. അങ്ങനെ പരിതപിച്ചുകൊണ്ടിരിക്കുന്ന ആ കാലത്താണ് ആ അതിഥി മാതാവിൻ്റെ ഭർത്താവായിട്ടുള്ള കശ്യപപ്രജാപതി. അദ്ദേഹത്തിന് അതിഥി മാതാവ് മാത്രമല്ല പത്നിയായിട്ട് 13 പത്നിമാരുണ്ടെന്നും ഭാഗവതം പറയുന്നു. അതിഥി, ദിതി, ധനു, കാഷ്ട, അരിഷ്ട, സുരസ, ഇള എന്നൊക്കെ പറയണ്ട. അതിൽ അതിഥിയിലുണ്ടാവുന്ന പുത്രന്മാരൊക്കെ ദേവന്മാര് അറിയാമല്ലോ നമുക്ക് എല്ലാവർക്കും. ദിതിയിലുണ്ടായ പുത്രന്മാരൊക്കെ അസുരന്മാർ. അപ്പൊ ചുരുക്കത്തിൽ അമ്മമാര് വേറെയാണെങ്കിലും പിതാവ് ഒരാൾ തന്നെയാണ് കശ്യപ്രജാപതി. ആ കശ്യപ്രജാപതി അദ്ദേഹം സാധാരണ തപസ്സിലായിരിക്കും. കുറെ കാലം തപസ് ചെയ്യും. ആ തപസ് മതിയെന്ന് തോന്നിക്കഴിഞ്ഞാൽ തപസ് പൂർത്തിയാക്കിയിട്ട് തിരിച്ച് നാട്ടിലേക്ക് വരും. ഏതെങ്കിലും ഒരു പത്നിയുടെ ഗൃഹത്തിൽ അദ്ദേഹം ചെന്ന് അവിടെ കുറച്ചു കാലം താമസിക്കും, വീണ്ടും തപസ്സിന് പോകും. ഇതാണ് അദ്ദേഹത്തിൻ്റെ ഒരു പ്രകൃതം. ഇത്തവണ ആ തപസ് കഴിഞ്ഞ് അദ്ദേഹം വന്ന് കയറിയത് അതിഥി ദേവിയുടെ ആശ്രമത്തിലാണ്. അവിടെ അതിഥി ദേവിയുടെ ആശ്രമത്തിൽ വന്ന് കയറിയപ്പോൾ തന്നെ, പ്രവേശിച്ചപ്പോൾ തന്നെ അദ്ദേഹത്തിന് തോന്നി എന്തോ ഒരു ഉത്സാഹക്കുറവിടെയൊക്കെ തോന്നുന്നുണ്ട്. സപത്നീം ദീനവതനാം, ദീനവതനയായിട്ട് പത്നിയെ കണ്ടു. അങ്ങനെയാണല്ലോ പറയുക, മനസ്സിൻ്റെ വിഷമങ്ങൾ ഒക്കെ മുഖത്താണല്ലോ കാണാം, മനസ്സിൻ്റെ കണ്ണാടിയാണ് മുഖം എന്നാണ് പറയുക. അപ്പോ ആ നിരാനന്ദം തൻ്റെ പത്നിയെ കണ്ടപ്പോൾ ആ മുഖത്തൊരു ആനന്ദം ഇല്ലാത്തത് അദ്ദേഹം ശ്രദ്ധിച്ചു. കുശലപ്രശ്നങ്ങളുടെ ഇടയ്ക്ക് ചോദിച്ചു, എല്ലാം വേണ്ട വിധത്തിൽ ഭംഗിയായിട്ട് നടക്കണില്ലേ? ഇവിടെ ദാ
अप्यभद्रम न विप्राणाम भद्रे लोके धुना गतम न धर्मस्य न लोकस्य मृत्योश्चन्दानुवर्तिन। മംഗളസ്വരൂപിണീ എന്ന് വിളിക്കുകയാണ് ഭദ്രേ. ഇവിടെ ബ്രാഹ്മണർക്കും അതുപോലെ തന്നെ ധർമാനുഷ്ഠാനങ്ങൾക്കും ഒന്നും കുഴപ്പമൊന്നും സംഭവിച്ചിട്ടില്ലല്ലോ. അതുകൊണ്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിട്ടുണ്ടോ പറയൂ, നിനക്ക് കുശലൻ തന്നെയല്ലേ, ഗൃഹസ്ഥധർമ്മമൊക്കെ വേണ്ട വിധത്തിൽ അനുഷ്ഠിക്കുന്നില്ലേ, അല്ല ഇനി അപിബാധിതയോഭ്യേദ്യ കുടുംബാസക്തയാത്മയ ഗൃഹാതപൂജിതായാത പ്രത്യുത്താനേന വാ കുജിൽ. അവിടെ ഒന്ന് ചോദിച്ചു, എടുത്തൊന്ന് ചോദിക്കുകയാണ്. ഒന്ന് രണ്ട് ചോദ്യങ്ങൾ പ്രത്യേകിച്ച് അവിടെ ഒന്ന് ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. പൊതുവേ കുശലം ചോദിച്ചതിൻ്റെ കൂട്ടത്തിൽ അവിടെ ഒന്ന് ചോദിച്ച് അപിബാധിതയോഭ്യത്യ കുടുംബാസക്തയാ ത്വയാ ഗൃഹാതപൂജിതായാത പ്രത്യുത്ഥാനേന വാ കുജ. നമ്മുടെ ഭാരതീയ സംസ്കാരത്തിൻ്റെ പ്രധാന ഉപദേശങ്ങൾ ആയ ഉപനിഷത്തിൽ, തൈത്തിരീയ ഉപനിഷത്തിൽ പറയുന്നു, അതിഥി ദേവോ ഭവ, അതിഥിയെ ഈശ്വരനായിട്ട് കാണും. അപ്പോൾ അതിഥിയായിട്ട് വരുന്ന വ്യക്തിയെ ഈശ്വരഭാവത്തിൽ കണ്ട് പൂജിക്കണം. ഇവിടെതാ ആ കശ്യപ പ്രജാപതി ചോദിച്ച മറ്റൊന്നുമല്ല, കുടുംബ കാര്യങ്ങളിൽ ആസക്തിയായിരുന്നതുകൊണ്ട് അതിഥികൾ ആരെങ്കിലും ഇവിടെ വന്നിട്ട് പൂജിക്കപ്പെടാതെ എന്ന് തിരിച്ചു പോവുകയുണ്ടായോ എന്നാണ് ചോദിച്ചത്. അപ്പോൾ അതിഥി പൂജ ഏറ്റവും വലിയ ഒരു അനുഷ്ഠാനമായിട്ട് ആ പ്രാചീന ഭാരതത്തിൽ ഉണ്ടായിരുന്നു. അതിഥി എന്ന് വെച്ചാൽ തിഥിയില്ലാതെ വരുന്ന, നാളെ ഞാൻ അങ്ങയുടെ ഗൃഹത്തിൽ വരുന്നു എന്ന് പറഞ്ഞ് വരുന്ന ആള് അതിഥിയല്ല. ഒട്ടും പ്രതീക്ഷിക്കാതെ കണ്ട് കയറി വരുന്ന ആ വ്യക്തിയാണ് അതിഥി എന്ന് പറയും. അങ്ങനെയുള്ള അതിഥിയെ ഈശ്വരഭാവത്തിൽ പൂജി അവിടെ പറഞ്ഞു. നാർച്ഛിതാ സലിലൈരപി എന്ന് അവിടെ പറഞ്ഞു. ഗൃഹേഷു യേഷു അതിഥയോ നാർച്ഛിതാ സലിലൈരപി. അവിടെ നാർച്ഛിതാ സലിലൈരപി എന്ന് പറഞ്ഞതുകൊണ്ട് അതിഥികൾ വന്നുകഴിഞ്ഞാൽ കുറഞ്ഞ പക്ഷം കുടിക്കാൻ, പാനം ചെയ്യാൻ ഒരു ഗ്ലാസ് വെള്ളമെങ്കിലും കൊടുക്കുക. ഈ ഒരു സമ്പ്രദായം ഇന്നും ഭാരതത്തിൻ്റെ ചില ദേശങ്ങളിൽ കാണുന്നുണ്ട്. വടക്കേ ഇന്ത്യയിൽ ഒക്കെ ചെന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് ഒരാൾ ഒരു ഗൃഹത്തിൽ ഒരു വ്യക്തി ആദ്യം തന്നെ ഒരു പാത്രത്തിൽ വെള്ളം കൊണ്ടുവന്ന് വയ്ക്കും. അത് കഴിഞ്ഞിട്ട് പിന്നീട് ആഹാരത്തിനെ കുറിച്ചൊക്കെ ചോദിക്കുന്നത്. അപ്പോൾ ചുരുക്കത്തിൽ അതിഥി പൂജ വളരെ വിശേഷപ്പെട്ടതാണ്. ആ അതിഥി പൂജ നടത്താത്തത് കൊണ്ടാണോ ഏ മംഗളസ്വരൂപിണി നിനക്ക് ആകെ വിഷമം നിന്റെ മുഖത്ത് കാണുന്നത്? മാത്രമല്ല അവിടെ മറ്റൊന്നുകൂടി പറഞ്ഞു കശ്യപപ്രജാപതി, അങ്ങനെ അതിഥി പൂജ നടത്താത്ത ഗൃഹം ഫേരുരാജഗൃഹോപമ, കുറുക്കൻ താമസിക്കുന്ന ഒരു പൊത്ത് അല്ലെങ്കിൽ കുറുക്കൻ താമസിക്കുന്ന ഒരു പോട എന്ന് വേണം അതിനെ വയ്ക്കാൻ. അതൊരു ഗൃഹമാണെന്ന് പറയാൻ പറ്റില്ല. അതുകൊണ്ട് ആ ഒരു ഗൃഹമാണെങ്കിൽ അവിടെ അതിഥി പൂജ നടന്നിരിക്കണം എന്നുള്ള കാര്യം ഇവിടെ ഉറപ്പിച്ചു. പിന്നെ ഒന്ന് ചോദിച്ചു, അപ്യ അഗ്നയസ്തുവേലായാം നഹുതാഹ വിഷാസതി ത്വയോദ്വിഗ്നധിയ ഭദ്രേ പ്രോഷിതേ മൈ കരിഷിച്ചിൽ. ബ്രാഹ്മണരുടെ ഗ്രഹങ്ങളിൽ പണ്ടൊക്കെ സൂക്ഷിച്ചു വെച്ചിരുന്ന ഒരു വസ്തുവാണ് അഗ്നി. ധനസമ്പത്തിനെയല്ല അങ്ങനെ സൂക്ഷിക്കേണ്ട കാര്യമായിട്ട് അന്ന് പറഞ്ഞിരുന്നത്. ബ്രാഹ്മണർ നിത്യമായിട്ട് അഗ്നിഹോത്രം ചെയ്യുന്നതായ അഗ്നി, ഔപാസന അഗ്നി, അതിനെ സൂക്ഷിച്ചു വെച്ച് അത് കെടാതെ കണ്ട് നിത്യവും രാവിലെയും വൈകിട്ടും അതിനു വേണ്ട അഗ്നികാര്യങ്ങൾ ആഹൂതി നൽകിക്കൊണ്ട്
ആ അഗ്നി ആരാധന അന്ന് പതിവായിട്ടുണ്ടായിരുന്നു ഗൃഹങ്ങളിൽ, ബ്രാഹ്മണ ഗൃഹങ്ങളിൽ. ഈ ആ ഗൃഹസ്ഥനായ ബ്രാഹ്മണന് എന്തെങ്കിലും ആവശ്യമായിട്ട് അന്യദേശത്തേക്ക് പോവേണ്ടി വന്നാലും ആ അഗ്നി കെടാതെ കണ്ട് അത് സൂക്ഷിച്ച് വേണ്ട ആഹുതി നൽകി ആ അനുഷ്ഠാനം നടത്തേണ്ട ചുമതല പത്നിക്കാണ്. ഇവിടെ താൻ ചോദിച്ചു, ഞാൻ ഇല്ലാത്ത സമയത്ത് ഈ അഗ്നി ഏതെങ്കിലും നേരത്തെ വേണ്ട വിധത്തിൽ ആ അഗ്നിഹോത്രം നടത്താതെയണ്ടിരിക്കുകയുണ്ടായോ? നീ അതുകൊണ്ടാണോ ഭവതിക്ക് മനസ്സിലൊരു വിഷമം, ഈ മുഖത്ത് കളിയാടുന്നത്? ഇങ്ങനെയൊക്കെ ചോദിച്ചു. മാത്രമല്ല വീണ്ടും ചോദിച്ചു, അഭി സർവേ കുശലേന തവ പുത്രാ മനസ്വിനി. ആ അതിഥി ദേവിയോട് ചോദിച്ചു, നിന്റെ പുത്രന്മാർക്കൊക്കെ സുഖം തന്നെയല്ലേ? എന്തോ മുഖലക്ഷണം കൊണ്ട് നിന്റെ മനസ്സിനൊരു സ്വസ്ഥതയില്ല എന്ന് ഞാൻ കാണുന്നുണ്ട്. എന്താൾ ആ വിഷമത്തിന് കാരണം പറയും. അതിന് മറുപടിയായിട്ട് അതിഥി ദേവി പറഞ്ഞു, ഹേ ബ്രഹ്മൻ, അങ്ങേക്ക് അറിയാത്തതായിട്ട് ഒന്നുമില്ല, അങ്ങ് ത്രികാലജ്ഞാനിയാണ്. ഇവിടെ എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് തന്നെ നടക്കണ്ട. ഭദ്രം ദ്വിജഗവാം ബ്രഹ്മൻ ധർമ്മസ്യാസ്യ ജനസ്യ. ഞാൻ ഇവിടെ ബ്രാഹ്മണർക്കും പശുക്കൾക്കും അതേപോലെ ധർമ്മത്തിനും എല്ലാത്തിനും ക്ഷേമം തന്നെ, അതിനൊന്നും കുഴപ്പമില്ല, എല്ലാം വേണ്ട വിധത്തിൽ ഇവിടെ നടക്കുന്നുണ്ട്. അഗ്നി പൂജിക്കപ്പെടാതെ ഇവിടെ ഉണ്ടായില്ല, അതിഥികൾ പൂജിക്കപ്പെടാതെ ഉണ്ടായില്ല, അങ്ങനത്തെ ഹാനികളൊന്നും ഇവിടെ ഉണ്ടായിട്ടില്ല. അഗ്നികൾ, അതിഥികൾ, ഭൃത്യന്മാർ, ഭിക്ഷുക്കൾ എന്ന് വേണ്ട സകലരും എന്തൊക്കെ ആഗ്രഹിക്കുന്നോ അവയെല്ലാം നൽകിക്കൊണ്ട് ഞാൻ വേണ്ട വിധത്തിൽ ആ ഈശ്വരനെ ആരാധിച്ചുകൊണ്ട് തന്നെയാണ് ഇരിക്കുന്നത്. പിന്നെ എന്താ വിഷമം എന്ന് ചോദിച്ചില്ലേ, അതിന് വേണമെങ്കിൽ ഒരു കാര്യം ഉണ്ടാ ഞാൻ പറയാം, മറ്റൊന്നല്ല. തവൈവ മാരീച മന ശരീരജ പ്രജായി മാ സത്വരജസ്തമോജുഷ സമോ ഭവാൻ ത്വാ സസുരാദിഷു പ്രഭോ തഥാപി ഭക്തം ഭജതേ മഹേശ്വരൻ. സത്വ രജോ തമോ ഗുണങ്ങളെ കൊണ്ട് ഉണ്ടാക്കപ്പെട്ടുള്ളതായ ഈ പ്രജകളെല്ലാവരും അങ്ങയുടെ ശരീരത്തിൽ നിന്നും, മനഃശരീരജാഹ അങ്ങയിൽ നിന്നുണ്ടായവർ തന്നെ, അതുകൊണ്ട് തന്നെ അങ്ങയ്ക്ക് അസുരന്മാരെന്നോ ദേവന്മാരെന്നോ എന്നുള്ള ഒരു ഭേദബുദ്ധിയില്ല. സമോ ഭവാൻ, അങ്ങക്ക് എല്ലാവരും സമന്മാര് തന്നെ. എങ്കിലും തഥാപി ഭക്തം ഭജതേ മഹേശ്വര, ഈശ്വരനാകട്ടെ തന്നെ ഭജിക്കുന്നവന്റെ മനോരഥത്തെയാണ് സാധിപ്പിക്കുക, അതാണ് അദ്ദേഹത്തിന്റെ ഭഗവാന്റെ പദം. അതുകൊണ്ട് ഞാൻ ദാ അങ്ങയോട് ഒരു കാര്യം ഞാൻ അറിയിക്കാം. അങ്ങയുടെ സന്താനങ്ങൾ തന്നെയാണ് അസുരന്മാരും ശരി, പക്ഷെ അസുരന്മാർ ഞങ്ങളെ ദേവന്മാരുടെ സ്ഥാനങ്ങളും ഐശ്വര്യങ്ങളും ഒക്കെ അപഹരിച്ചിരിക്കുന്നു. അതുകൊണ്ട് പാഹി നാ പ്രഭു, ഞങ്ങളെ വേണ്ട വിധത്തിൽ സംരക്ഷിക്കണം എന്നൊക്കെ പറഞ്ഞ് ആ വിഷമങ്ങളെ മുഴുവൻ പറഞ്ഞു. യഥാതാനി പുനഃസാധോ പ്രപദ്യേരൻ മമാത്മജാൻ തഥാ വിദേഹി കല്യാണം ധിയാ കല്യാണ കൃത്തമാൻ. അതുകൊണ്ട് മംഗളസ്വരൂപനായിട്ടുള്ള ആ കശ്യപ പ്രജാപതിയെ വീണ് നമസ്കരിച്ചു പറഞ്ഞു, എൻ്റെ പുത്രന്മാർക്ക് എപ്രകാരമായാലാണോ അവരുടേതായ ആ സ്വർഗം അത് തിരിച്ചു കിട്ടുന്നത്, അതിനു വേണ്ട വഴി എന്ത് എന്നുള്ളത് ഭവാൻ തന്നെ എനിക്ക് പറഞ്ഞു തരണം. ഇത്രയും കേട്ടതോടുകൂടി ആകെ അത്ഭുതപ്പെട്ടു കശ്യപ പ്രജാപതി. അഹോ മായാബലം വിഷ്ണു സ്നേഹബദ്ധമിതം ജഗ, ആ ഭഗവാന്റെ മായാശക്തി വളരെ ആശ്ചര്യകരം തന്നെ എന്ന് പറഞ്ഞുകൊണ്ട്
അദ്ദേഹം ആ അതിഥി ദേവിക്ക് ഒരു 12 ദിവസം നീണ്ടു നിൽക്കുന്നതായ ഒരു വ്രതം ഉപദേശിച്ചു കൊടുക്കുകയാണ്. എന്റേത് അന്യന്റേത് എന്നുള്ള ആ ഒരു ചിന്ത തന്നെ ഭഗവാന്റെ മായ കൊണ്ടുണ്ടാവുന്നതാണ് എന്നൊക്കെ അദ്ദേഹം മനസ്സിൽ ചിന്തിച്ചിട്ട് ഒരു 12 ദിവസം നീണ്ടു നിൽക്കുന്നതായ ഒരു വ്രതാനുഷ്ഠാനം ഉപദേശിച്ചു കൊടുക്കുകയാണ്. ഏത് വിഷമം വരുമ്പോഴും ഏത് ആപത്ത് വരുമ്പോഴും എന്താണ് വേണ്ടത്? ഭഗവാനെയാണ് സ്മരിക്കേണ്ടത്. ഹരിസ്മൃതി സർവവിപത് വിമോക്ഷണം. ദാ ഇവിടെ പറഞ്ഞു, ഉപധിഷ്ഠസ്വപുരുഷം ഭഗവന്തം ജനാർദ്ദനം സർവഭൂതഗുഹാവാസം വാസുദേവം ജഗദ്ഗുരും. ലോകത്തിന് തന്നെ ഗുരുനാഥനായിട്ടിരിക്കുന്ന ആ വാസുദേവനെ തന്നെ, പരിപൂർണനായ ഭഗവാനെ തന്നെ സേവിക്കുക. വിഷമങ്ങൾ അനുഭവിക്കുന്നവരോട് അനുകമ്പയുള്ളതായ ഭഗവാൻ, അർത്ഥത്രാണപരായണ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നതായ ഭഗവാൻ, ദാ ഭവതിയുടെ വിഷമങ്ങൾ തീർത്ത് ഭഗവതിയുടെ ആഗ്രഹങ്ങൾ സാധിപ്പിച്ചു തരും എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ ദാ അതിഥി ദേവി ചോദിച്ചു അത് കേട്ടോടുകൂടി. കേനാഹം വിധിനാ ബ്രഹ്മൻ, എന്നാ ഞാൻ ആ വ്രതം അനുഷ്ഠിക്കാം, അതിനുവേണ്ട വിധികളൊക്കെ പറഞ്ഞു തരിക. എപ്രകാരമാണ് ആ ജഗത്പതിയായ ജഗന്നാഥനായ ഭഗവാനെ ഞാൻ ഉപാസിക്കേണ്ടത്, ആ വിധികളൊക്കെ പറഞ്ഞു തരൂ എന്ന് ചോദിച്ചതനുസരിച്ച് ദാ കശ്യപ പ്രജാപതി ആ വിധികളൊക്കെ ഉപദേശിക്കാൻ ആരംഭിക്കുകയാണ്. കശ്യപ പ്രജാപതി പറയുകയാണ്, പണ്ട് ബ്രഹ്മദേവൻ എനിക്ക് ഉപദേശിച്ചു തന്നായ സർവശ്രേയസ്കരമായിരിക്കുന്നതായ ആ ഒരു വ്രതത്തിനെ കുറിച്ച് ഞാൻ നിനക്ക് ഉപദേശിച്ചു. ഫാൽഗുനസ്യാമലേ പക്ഷേ ദ്വാദശാഹം പയോവ്രത അർച്ചേതരവിന്ദാക്ഷം ഭക്ത്യാ പരമയാന്മിത. ഫാൽഗുനമാസം എന്നുവെച്ചാൽ നമ്മുടെ മലയാള മാസം പറയുകയാണെങ്കിൽ മീനമാസം. മീനമാസത്തിലെ ശുക്ലപക്ഷത്തിലെ പ്രഥമാതിഥി മുതൽ 12 ദിവസം ഭഗവാനെ പൂജിക്കണം. അതെങ്ങനെ? പയോവ്രത, പാൽ മാത്രം നിവേദ്യ വസ്തുവായിട്ട് ഉപയോഗിച്ചുകൊണ്ട്, അത് പരമഭക്തിയോടുകൂടി വ്രതാനുഷ്ഠാനത്തോടുകൂടി ഭഗവാനെ പൂജിക്കണം. മാത്രമല്ല, സിനീവാല്യാം മൃതാലിപ്യ സ്നായാൽ ക്രോഡവിതീർണയ യതി ലഭ്യേതവൈ സ്രോതസ്യേതം മന്ത്രമുദീരെ. ഈ വ്രതം ആരംഭിക്കുന്നതിന് മുമ്പ് പ്രഥമയുടെ ശുക്ലപക്ഷത്തിലെ പ്രഥമയുടെ ഒന്നാണ് ആരംഭിക്കാൻ. അപ്പൊ അതിൻ്റെ തലേ ദിവസം, അതായത് കർത്തവാവ് ദിവസം, നദിയിൽ സ്നാനം ചെയ്യണം. മാത്രമല്ല, ക്രോഡവിതീർണയാ മൃതാ ആലിപ്യ, കാട്ടുപന്നി, കാട്ടുപന്നിയുടെ തേറ്റ കൊണ്ട് അത് കുത്തിക്കിളച്ചിട്ടിരിക്കുന്നതായ മണ്ണ് അത് ശരീരത്തിൽ തേച്ച് കുളിക്കണം. അപ്പോ ഇത് നിർബന്ധമാണെന്ന് ഇവിടെ പറഞ്ഞില്ല, യതി ലഭ്യത എന്നാണ് പറഞ്ഞത്. അപ്പൊ അങ്ങനെ ഒരു മണ്ണ്, ഈ കാട്ടുപന്നി വരാഹം തേറ്റകൊണ്ട് കുത്തിക്കിളച്ചിട്ടിരിക്കുന്ന മണ്ണ് ലഭിക്കുമെങ്കിൽ അത് ശരീരത്തെ പുരട്ടി അത് തേച്ച് കുളിക്കണം, ഇല്ലെങ്കിൽ സാധാരണ മണ്ണ് തേച്ച് കുളിച്ചാലും മതി. അതിന് ആ മണ്ണെടുക്കുമ്പോൾ അതിനൊരു ആ ഭൂമി ദേവിയോട് പ്രാർത്ഥിക്കുന്നതായ ഒരു ശ്ലോകവും ഇവിടെ പറഞ്ഞു. ത്വം ദേവി ആദിവരാഹേണ രസായാസ്ഥാനമിച്ഛത ഉദ്ധൃതാതി നമസ്തുഭ്യം പാപ്മാനം മേ പ്രണാശയ. പണ്ട് വരാഹമൂർത്തിയായി വന്ന ഭഗവാൻ, ഏ ഭൂമി ദേവി, അവിടുത്തെ രസാതരത്തിൽ നിന്ന് ഉദ്ധരിച്ച് വേണ്ട വിധത്തിൽ അവിടുത്തെ സംരക്ഷിക്കേണ്ടായി.
അങ്ങനെയുള്ളതായ ദേവി അവിടത്തേക്ക് എൻ്റെ നമസ്കാരം, എൻ്റെ പാപങ്ങളെ മുഴുവൻ നശിപ്പിക്കണേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ച് ആ മനസ്സിന് വേണ്ട വിധത്തിൽ നിയന്ത്രിച്ച് ഭഗവാനെ പൂജിക്കണം. അതിനൊരു ഉപാധി വേണം. ഉപാധി ഇവിടെ പറഞ്ഞു, അർച്ചായാം സ്തണ്ടിലേ സൂര്യേ ജലേ വണ്ണവു ഗുരാവപി. അത് ബിംബത്തിലോ അല്ലെങ്കിൽ നിലത്ത് പീഠം വിരിച്ച് അങ്ങനെയാവാം. സൂര്യേ, പ്രത്യക്ഷ നാരായണ സ്വരൂപമായിരിക്കുന്ന സൂര്യനെ ഭഗവാനായിട്ട് സങ്കല്പിച്ചുകൊണ്ടാവാം. അഗ്നിയിലാവാം. ഇനി അതൊന്നുമില്ലാന്ന് വെച്ചാൽ ഗുരുവിനെ ഈശ്വരനായിട്ട് കണ്ടു. അങ്ങനെയാണല്ലോ, ഗുരു സാക്ഷാൽ പരംബ്രഹ്മ. ആ പരബ്രഹ്മ സ്വരൂപിയായിരിക്കുന്ന ഗുരുവിലും സങ്കല്പിച്ച് പൂജിക്കാം. ആ ഭഗവാനെ സ്തുതിക്കാനുള്ള സ്തോത്രം ഇവിടെ കുറെ 29-ാമത്തെ ശ്ലോകം മുതൽ 37-ാമത്തെ ശ്ലോകം വരെ ഭഗവത് സ്തുതിയാണ്. വളരെ ലളിതമായിട്ടുള്ള ഒരു സ്തുതിയാണ്. അവിടെ നമസ്തുഭ്യം ഭഗവതി പുരുഷായ മഹീയസി സർവഭൂത നിവാസായ വാസുദേവായ സാക്ഷിണീ നമോ വ്യക്തായ സൂക്ഷ്മായ പ്രധാന പുരുഷായ ചതുർവിംശം ഗുണജ്ഞായ ഗുണസംഖ്യാന ഹേതവീ നമോ ദ്വിശീർഷ്ണേ ത്രിപദി ചതുശൃംഗായ തന്തവീ സപ്തഹസ്തായ യജ്ഞായ ത്രയീ വിദ്യാത്മനേ നമ. ആ ഒരു ശ്ലോകം അതൊരു വേദമന്ത്രമാണ്. വേദമന്ത്രമാണ്. ചത്വാരി ശൃംഗാ ത്രയോ അസ്യ പാദാ ദ്വേ ശീർഷേ സപ്തഹസ്താസോ അസ്യ ത്രിധാസോ ത്രിധാബദ്ധോ വൃഷഭോരോരവീതി മഹോദേവോ മർത്യാം ആവിവേശ എന്നൊരു വേദമന്ത്രത്തിനെയാണ് ഇവിടെ ശ്ലോകരൂപത്തിൽ നമോ ദ്വിശീർഷ്ണേ ത്രിപദേ ചതുശൃംഗായ തന്തവേ സപ്തഹസ്തായ യജ്ഞായ ത്രീവിദ്യാത്മനീ നമ. അവിടെ യജ്ഞസ്വരൂപനായ വിഷ്ണുവിനെയാണ് അതിൽ സ്തുതിച്ച് രണ്ട് ശിരസുകളോടും മൂന്ന് പാദങ്ങളോടും കൂടി ഇരിക്കുന്നവനായ അവിടത്തേക്ക് നമസ്കാരം. നാല് ശൃംഗങ്ങൾ എന്നൊക്കെ പറഞ്ഞ് അവിടെ സ്തുതിക്കുന്നുണ്ട്. അങ്ങനെയുള്ള നാല് ശൃംഗങ്ങളോടുകൂടിയ ഭഗവാന് നമസ്കാരം. ഏഴ് കൈകളോടുകൂടിയവനായ യജ്ഞസ്വരൂപന് നമസ്കാരം. വേദത്തിൻ്റെ ആത്മാവായിരിക്കുന്നതായ അവിടത്തേക്ക് നമസ്കാരം എന്നൊക്കെ സ്തുതിച്ചു. അവിടെ ഒരു ശൈവ വൈഷ്ണവ ഭേദമില്ലാതെയുണ്ട് ആ സ്തുതിയിലെ ചില നാമങ്ങൾ കാണാം. നമ ശിവായ രുദ്രായ നമ ശക്തിധരായ ച സർവവിദ്യാധിപതയേ ഭൂതാനാം പതയേ നമ. അപ്പൊ അവിടേക്ക് നോക്കുമ്പോൾ ആ ശൈവ വൈഷ്ണവ ഭേദമില്ലാതെയുണ്ട് ഏകം സൽ വിപ്രാഹ എന്നുള്ള ആ ഭാവം അവിടെ കാണാം. ആ ഭഗവാനെ പരിപൂർണമായിട്ട് ആശ്രയിക്കണം, പരിപൂർണ ശരണാഗതി ചെയ്യണം. ത്വം സർവവരദ പുംസാം വരേണ്യവരദർഷമ അതസ്തേ ശ്രേയസേ ധീരാ പാദരേണുമുപാസന. അവിടുത്തെ ആ പാദധൂളികളെ ഞാൻ ആശ്രയിക്കുന്നു. ആ അങ്ങനെ വേദങ്ങളിലൊക്കെ പ്രതിപാദ്യ പുരുഷനായിരിക്കുന്ന ആ ഭഗവാൻ മേ പ്രസീതതാം എന്നിൽ പ്രസാദിക്കണേ. അങ്ങനെ ഭഗവാന് സ്തുതിച്ചുകൊണ്ട് ഭഗവാന് ഷോഡശോപചാര പൂജകളൊക്കെ ചെയ്യണം. അതൊക്കെ ഇവിടെ ഗംഭീരായിട്ട് വർണ്ണിച്ചിട്ടുണ്ട്. ശ്രുതം പയസി നൈവേദ്യം ശാല്യന്നം വിഭവേ സതി സസർപ്പി സഗുണം ദത്വ ജുഹിയാൻ മൂലവിദ്യയാം. പാലിൽ വേവിച്ച നൈവേദ്യം ശാല്യന്നം. ശാല്യന്നം എന്ന് വെച്ചാൽ ഉണക്കലരി എന്ന് വേണമെങ്കിൽ വെക്കാം നമ്മുടെ ഇന്നത്തെ ഭാഷയിൽ. നെയ്യ് ശർക്കര എന്നിവ നിവേദിക്കണം. മൂലമന്ത്രം ചൊല്ലി അത് അഗ്നിയിൽ ഹോമിക്കുകയും വേണം. ഇങ്ങനെ അതിൻ്റെ വിധികളൊക്കെ ഇവിടെ ഗംഭീരായിട്ട് പറഞ്ഞിട്ടുണ്ട്. ബ്രാഹ്മണനെ വേണ്ട വിധത്തിൽ ഭുജിപ്പിക്കണം.
സുഖത്തിൽ നമ്മുടെ ഇന്നത്തെ ഭാഷയിൽ പറയുകയാണെങ്കിൽ കാല് കഴിച്ചൂട്ട എന്ന് പറയാം. അത് വേണമെന്ന് ഇവിടെ പറയുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ അന്ന് പണ്ട് കാലത്തും ഉണ്ടായിരുന്നു. ഈ കാലൊഴിച്ചൂട്ട് പണ്ട് കാലത്തും ഉണ്ടായിരുന്നു എന്നല്ല, അന്നാണ് അത് വേണ്ട വിധത്തിൽ നടന്നിരുന്നത്. ഇന്ന് പിന്നെ കാലൊഴിച്ചൂട്ട എന്ന് പറഞ്ഞാൽ അതിൻ്റെ കാര്യം മനസ്സിലാക്കാതെ കൊണ്ട് പല വിധത്തിൽ അതിനെ ദുർവ്യാഖ്യാനം ചെയ്യുന്ന ഒരു സമ്പ്രദായത്തിലേക്ക് എത്തിയിട്ടുണ്ട്. ഞാനിപ്പോൾ അതിലേക്ക് കൂടുതലായിട്ട് കടക്കണില്ല. ഏതായാലും പാല് മാത്രം ആഹരിച്ചുകൊണ്ട് പയോ ഭക്ഷോ ഓവർതമിതം ചരേത് വിഷ്ണുവർച്ചനാദൃതാൻ, അങ്ങനെ 12 ദിവസം വേണ്ട വിധത്തിൽ ആ ഭഗവാനെ ആരാധിച്ചുകൊണ്ട് ആ വ്രതാനുഷ്ഠാനത്തോടുകൂടി പ്രതിപദ്ദിനമാരഭ്യ വ്യാപശുക്ല ത്രയോദശി, പ്രഥമാതിഥി എന്ന് ആരംഭിച്ച് ത്രയോദശി വരെ, അപ്പൊ ദ്വാദശിയോടുകൂടി 12 ദിവസത്തെ ആരാധന കഴിഞ്ഞു. ഈ ഇത്രയും ദിവസം ബ്രഹ്മചര്യമധസ്വപ്നം, ബ്രഹ്മചര്യം അനുഷ്ഠിക്കണം, നിലത്ത് കിടന്നുറങ്ങണം, 3 തവണ സ്നാനം ചെയ്യണം, വർജ്യേത് അസദാലാപം, വേണ്ടാത്ത വർത്തമാനങ്ങളൊന്നും പറയരുത്. അതുപോലെ തന്നെ സുഖസൗകര്യങ്ങളൊക്കെ വർജിക്കണം. എന്നുവെച്ചാൽ എല്ലാ വിധത്തിലും ഭഗവാന് തന്നെ മനസ്സുകൊണ്ട് സ്മരിച്ചുകൊണ്ട്, വാസുദേവ പരായണ, ഭഗവാനെ തന്നെ സ്മരിച്ചുകൊണ്ട് പരമഭക്തിയോടുകൂടി കഴിയണം. അന്ന് ത്രയോദശിയാം അഥോ വിഷ്ണു സ്നാപനം പഞ്ചകയർ വിഭോ, 12 ദിവസം കഴിയുമ്പോൾ ആ 13-ാം ദിവസം ഭഗവാന് ബ്രാഹ്മണരെ കൊണ്ട് പൂജിപ്പിക്കണം. പൂജാംജ മഹതീം കുരിയാൽ വിത്തശാഠ്യ വിവർജിത, അതൊന്ന് പ്രത്യേകം നോക്കേണ്ടത്. ഭഗവാന് അല്ലെങ്കിൽ ഭഗവതിക്ക് ആർക്കും ആയിക്കോട്ടെ, ഈശ്വര കാര്യങ്ങൾ നടത്തുമ്പോൾ അവിടെ പറഞ്ഞു വിത്തശാഠ്യ വിവർജിത, അതിൽ യാതൊരു വിധത്തിലുള്ള ലോഭവും കാണിക്കരുത്. അല്ല, ഒന്നാന്തരം വസ്തുക്കളുണ്ട്, വില കൂടിയത് കുറഞ്ഞത് എന്ന് വിചാരിച്ചിട്ട് ഒന്നാന്തരം വില കുറഞ്ഞ വസ്തു അത് മതി ഭഗവാന്, ഭഗവാൻ ഇപ്പോൾ നേരിട്ട് വന്ന് ചോദിക്കാൻ പോണില്ലല്ലോ, അതുകൊണ്ട് ഇത് മതി, അങ്ങനെ വെക്കരുത്. ഉത്തമമായ സാധനങ്ങൾ, അതിനിത്തിരി ഇപ്പോൾ ദ്രവ്യം കൂടുതൽ കൊടുക്കേണ്ടി വന്നാലും ഉത്തമമായ സാധനങ്ങളെ കൊണ്ട് ഭഗവാനെ പൂജിക്കാം. ഭഗവാനിന് എപ്പോഴും ഉത്തമമായിട്ടുള്ള വസ്തുക്കളാണ് കൊടുക്കേണ്ടത്. അങ്ങനെ ധനത്തിൽ ലുബ്ധ കാണിക്കാതെ ഈ പൂജ നടത്തണം. ഉള്ളിൽ തന്നെ അന്തര്യാമിയായിരിക്കുന്നതായ ഭഗവാനെ പൂജിക്കണം. പാലിൽ പാകം ചെയ്ത ആ ഉണക്കലരി, അല്ലെങ്കിൽ അത് പാൽപ്പായസം എന്ന് വെച്ചോളൂ, അത് ഭഗവാനെ നിവേദിക്കണം. അത് തന്നെ ഹോമത്തിന് ഉപയോഗിക്കണം. അങ്ങനെയുള്ള നിവേദ്യങ്ങളൊക്കെ സമർപ്പിച്ച് ഋത്വിക്കുകളെയും ബ്രാഹ്മണരെയും വേണ്ട വിധത്തിൽ അവർക്ക് ആഭരണങ്ങൾ, പശുക്കൾ, ദക്ഷിണ ഇതെല്ലാം കൊടുത്ത് അവരെ സന്തോഷിപ്പിച്ച് അവരുടെ സന്തോഷത്തിന് പാത്രീഭൂതരാവണം ആര്, ഈ വ്രതം അനുഷ്ഠാനം ചെയ്യേണ്ടവർ. ഇങ്ങനെ അവരെ മാത്രമല്ല, അന്ന് ഗൃഹത്തിൽ വരുന്നവരാരൊക്കെ ഉണ്ടോ അവരെയൊക്കെ ഭോജേ താൻ ഗുണവതാ സതന്നേന ശുചിസ്മിതേ അന്യാംശ ബ്രാഹ്മണാൻ ശക്യാ ഏ ച തത്ര സമാഗത. അപ്പൊ ഈ പൂജയ്ക്ക് പങ്കെടുത്തവര് മാത്രമല്ല, അന്നേ ദിവസം അവിടെ ഗൃഹത്തിൽ വരുന്നതായ സകല ജനങ്ങളെയും ഈശ്വരഭാവത്തിൽ കണ്ടുകൊണ്ട് ആ സമഭാവനയോടുകൂടി യത് സർവത്ര തദീക്ഷണം എന്ന് പ്രഹ്ലാദൻ പറഞ്ഞ പോലെ എല്ലാവരെയും ഈശ്വരഭാവത്തിൽ കണ്ടുകൊണ്ട് അവർക്കൊക്കെ വേണ്ട ദാനധർമാദികൾ ചെയ്ത് അവർക്ക് ദക്ഷിണ കൊടുത്ത് അവർക്ക് ഭോജനം കൊടുത്ത് സന്തോഷിപ്പിക്കണം എന്ന് ആ വ്രതത്തിൻ്റെ അനുഷ്ഠാന രീതികളൊക്കെ പറഞ്ഞു കൊടുത്തു. ഏതൽ പയോവ്രതം നാം ആ പുരുഷാരാധനം വരം പിതാമഹേനാഭിഹിതം മയാതേ സമുദാഹൃതം. പരമപുരുഷനായിരിക്കുന്ന ആ ഭഗവാനെ ആരാധിക്കുന്നതിൽ ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള ഒരു വ്രതാനുഷ്ഠാനമാണ് പയോവ്രതം. അത് പണ്ട് പിതാമഹനായ ബ്രഹ്മാവ് എനിക്ക് ഉപദേശിച്ചു തന്നു, അത് ഞാൻ എന്താ നിനക്കും പറഞ്ഞു കൊടുത്തു. അതുകൊണ്ട് ഏ മഹാഭാഗ്യ പരമഭാഗ്യം ലഭിച്ചവളെ, ഭഗവാന്റെ അനുഗ്രഹത്തിന് പാത്രീഭൂതയായ നിന്നെ
भगवान अनुग्रहे त्वं जानेन महाभागे सम्यक् चीर्णेन केशवं आत्मना शुद्धभावेन नियतात्मा भजाव्यं अतोंड महाभाग्यवतियायिट्टुळ्ळ भवति ശുദ്ധബുദ്ധിയോടുകൂടി ഏകാഗ്ര മനസ്സോടുകൂടി ആ ഭഗവാനെ ആരാധിക്കുക, ആ നിത്യനായിരിക്കുന്നതായ ആ ഭഗവാനെ വേണ്ട വിധത്തിൽ ഭജിക്കുക. ഇതിന് സർവയജ്ഞം എന്നുള്ള ഒരു പേരും കൂടിയുണ്ട്. അയം വൈ സർവയജ്ഞാഖ്യ സർവവ്രതം ഇതി സ്മൃതം. സർവയാഗങ്ങളും ചെയ്യുന്നതായ ഫലം ഈ ഒരു വ്രതം അനുഷ്ഠിക്കുന്നതുകൊണ്ട് ലഭിക്കും. അതുകൊണ്ട് വേണ്ട വിധത്തിൽ ഈ വ്രതാനുഷ്ഠാനം ഭവതി അനുഷ്ഠിക്കൂ. തസ്മാത് ഏതൽ വ്രതം ഭക്തി പ്രിയതാ ശ്രദ്ധയാചര ഭഗവാൻ പരിതുഷ്ട തേ വരാനാശുവിദാസ്യതി. അതുകൊണ്ട് ഭവതി ഒരു കാര്യം ചെയ്യൂ, മനസ്സിരുത്തി വിശ്വാസപൂർവം. അതൊരു പ്രത്യേകതയാണ്. ഏത് കർമ്മങ്ങൾ അനുഷ്ഠിക്കുമ്പോഴും ഇതുകൊണ്ട് നേരെയാവുമോ അല്ല ഇനി വേറെ വല്ലതിനും പോണ്ടി വരുമോ, അങ്ങനെ ഒരു അവിശ്വാസം പാടില്ല. അതുകൊണ്ട് വിശ്വാസം അവിടെ പ്രത്യേക ഒന്ന് ആവശ്യമാണ്. ശ്രദ്ധയാചര വിശ്വാസപൂർവം ഈ വ്രതത്തെ ഭവതി അനുഷ്ഠിച്ചുകൊള്ളുക. ഭഗവാൻ സന്തുഷ്ടനായിട്ട് എത്രയും വേഗം ഭവതിയുടെ മനസ്സിലുള്ള ആഗ്രഹങ്ങൾ അത് പൂർത്തീകരിച്ചു തരും എന്ന് ഉപദേശിച്ചുകൊണ്ടാണ് ആ അധ്യായം അവിടെ അവസാനിച്ച് ഇത്രയും പറഞ്ഞ വാക്കുകൾ ഗുരുനാഥന്റെ പാദാരവിന്ദത്തിലും ഗുരുവായൂരപ്പന്റെ പാദാരവിന്ദത്തിലും സമർപ്പിക്കുന്നു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.